അപ്പം ഹലോ മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കരിക്ക് ഷേക്ക് ഉണ്ടാക്കാനാണ് നമ്മൾ ഇരിക്കുന്നത്. അതിനോട് കരിക്ക് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും സെറ്റ് ചെയ്ത് നമുക്കിനി ഇവിടെ വെച്ച് ഒന്ന് മുറിച്ചെടുക്കണം. ഇത്ര സെറ്റ് ചെയ്ത് അത് വെട്ടാത്തേ കാണിക്കാത്ത വീഡിയോയിൽ എന്ത് കൂടുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്കിത് വെട്ടിയിട്ട് കാണാം. മച്ചന്മാരെ, ഇച്ചിരി നേരത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മുടെ കരിക്കും കാര്യങ്ങളും നമ്മൾ വെട്ടിയെടുത്ത് കേട്ടോ. എന്തൊരു പാടായിരുന്നെന്നറിയാവൂ. പിന്നെ കിട്ടിയ വെള്ളം ഇത്രയേ ഉള്ളൂ. കുറച്ച് വെള്ളം നമുക്ക് കിട്ടിയെടുക്കാതിരിക്കണം. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ചിരണ്ടി എടുക്കണം. സ്പൂൺ എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ മച്ചന്മാരെ, വേണ്ട പാത്രം കാര്യങ്ങളെല്ലാം കിട്ടി. ഇവിടെ ഇതുകൂടി ഇരിപ്പുണ്ട്. നമുക്ക് ഇത് കണ്ട് ഇങ്ങനെ വെച്ച് ചിരണ്ടാം. ചെത്തി എടുക്കുക ചെയ്യുന്ന അവിടെ കൊള്ളാം. അപ്പം നമ്മൾ ഒറ്റയ്ക്കാണ് കിട്ടുന്നത്. കുറച്ച് പാടാണ്. അപ്പം നമ്മൾ ഇത് ചിരണ്ടി എടുത്ത് അത് ഇട്ടതിന് ശേഷം കാണിക്കാം. മച്ചന്മാരെ ഉണ്ട് ഇത്രയും സമയം ഇത് കിട്ടി. ഉണ്ട് വെള്ളം എടുത്ത് ഇച്ചിരി പാട് വിട്ട് മച്ചന്മാര് സ്പൂണൊക്കെ ഉണ്ടോ വളഞ്ഞൊരു പരുവായി. അപ്പോൾ നമുക്ക് പോയി ജാറെടുത്തോണ്ട് വരാം മച്ചന്മാരെ. അപ്പോൾ നമുക്ക് കരിക്കും കാര്യങ്ങളൊക്കെ താണ്ടേ. ഈ കരിക്കും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് കൂട്ടിടുക. ഇട്ടതിന് ശേഷം നമ്മുടെ അതിൻ്റെ കരിക്കിൻ്റെ കുറച്ച് വെള്ളം എടുത്ത വെള്ളം മൊത്തം ഒഴിക്കുക. നമ്മൾ ഇന്നലെ ചായത്തിൻ്റെ ബാക്കി പാലാണ് മച്ചന്മാരെ. കണി കണ്ടുകൊണ്ടൊരുന്ന കേരളം മീമ കുറച്ച് പാൽ, കട്ടപ്പാലൊന്നും ഒഴിക്കണമെന്നില്ല കേട്ടോ. ഇവിടെ മതി. ആവശ്യത്തിന് പഞ്ചസാര, നിങ്ങൾക്ക് ആവശ്യത്തിന് മച്ചന്മാരെ. അപ്പോൾ നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് 2 തവണ ഇവിടെ നിന്ന് കളഞ്ഞു പോയി. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ വീഡിയോ ഓഫ് ചെയ്തിട്ട് വെച്ചത്. അപ്പം നമുക്ക് അടുപ്പെടുക്കാം. അടച്ചതിന് ശേഷം ഇത് 2 ബ്ലെൻഡിയിട്ട് വരാം മച്ചന്മാർ. ഇതെടുത്തിട്ട് 2 ബ്ലെൻഡ് ഇങ്ങനെ അങ്ങോട്ട് ബ്ലെൻഡ് കഴിഞ്ഞാൽ നമ്മുടെ സാധനം ഇവിടെ റെഡിയായി. നമുക്കൊന്ന് തുറക്കാം മച്ചന്മാരെ. കാര്യങ്ങളൊക്കെ അങ്ങനെ തുറക്കാൻ ഭയങ്കര പാടാണ്. നമ്മൾ ഫോൺ ഇങ്ങനെ അങ്ങോട്ടൊന്ന് വെച്ചിട്ട് തുറക്കാം. അതായിരിക്കും ഏറ്റവും നല്ലത് എനിക്ക്. ചമ്മടെ തുറക്കും കാര്യങ്ങളൊക്കെയാണ് ചമ്മടെ. ഇച്ചിരൂടെ അറിയാനുണ്ടെന്ന് തോന്നുന്നു ഷേക്ക്. എന്തൊക്കെയായാലും ഇത്രയൊക്കെയായാലും മതിയായിരിക്കും. ഇനി നമ്മൾ ജസ്റ്റ് ആയിട്ട് ഇതേപോലെ അങ്ങോട്ട് ഒഴിക്കുക. നമുക്ക് അണ്ടിപ്പരിപ്പൊന്നും വാങ്ങിയിട്ടില്ല, ഇടാനുമില്ല, നമ്മുടെ പൈസയൊന്നുമില്ല. അപ്പം ഇതൊന്ന് കുടിച്ചു നോക്കട്ടെ. സൂപ്പർ മച്ചാന്മാരെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.